Hello friends, Miku Rock Nas vlog like എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും ഡെവലപ്മെന്റ് കൂടുതൽ. ഹലോ ഫ്രണ്ട്സ്, മിക്കു റോക്ക് നാസ് വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് ആണ്. എൻ്റെ ബാക്കിൽ കാണുന്നുണ്ട് നമ്മുടെ കോൺക്രീറ്റ് റോഡാണ്, കോൺക്രീറ്റ് ബ്രിഡ്ജാണ്, കോൺക്രീറ്റ് ഫ്ലൈ ഓവറാണ്. അപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് അറ്റ് പ്രസൻറ്റ് എവിടം വരെയാണ് വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് ഫ്രണ്ട്സ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതാ കണ്ട, ഇത് ഫുള്ളും കോൺക്രീറ്റ് റോഡാണ്, കോൺക്രീറ്റ് ടാറിങ് ആണ് എന്നൊക്കെ നമുക്ക് പറയാം. നമ്മുടെ കൺസ്ട്രക്ഷൻ ലാസ്റ്റ് ഇതാ ഇവിടം വരെയാണ് വന്ന് നിൽക്കുന്നത്. നമുക്ക് അങ്ങ് അറ്റം വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, തിരുവനന്തപുരം സ്ട്രൈറ്റ് പുളിങ്കുടി ലെഫ്റ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ലാസ്റ്റ് ഇതാ ആ ഒരു പോയിൻ്റ് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസാണ് ഫ്രണ്ട്സ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കിത് ഇവിടെ നിന്നാണെങ്കിൽ താഴോട്ട് നോക്കുന്നതൊക്കെ റിസ്ക്കാണ്. ഈ സൈഡിലൊക്കെ കോൺക്രീറ്റ് സ്ലാബ് മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ താഴെ നല്ല ഡെപ്താണ്. ഇവിടെയൊക്കെ സ്ലാബാണെങ്കിൽ ഇടയ്ക്ക് ഇളകി പോയതായിട്ടൊക്കെ നമ്മൾ കേട്ടായിരുന്നു. നമ്മൾ അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് അറ്റ് പ്രസൻറ്റ് വന്ന് നിൽക്കുന്ന ലാസ്റ്റത്തെ പോയിൻ്റാണ് ഫ്രണ്ട്സ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കേസൊന്നും അറിയത്തില്ല. ഫുള്ള് കോൺക്രീറ്റ് പാലമാണ്. ഇവിടെ നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ, ബൈക്കൊക്കെ പോവും. പക്ഷേ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ വേണം ഓട്ടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു അതും ഒരു പാലം, അതും ഒരു പില്ലർ, ഇതും ഒരു പില്ലർ. അപ്പോൾ ഇത് രണ്ടും കൂടെ സംഭവം കണക്ട് ചെയ്ത് വേണം കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കേണ്ടത്. അങ്ങ് അറ്റം വരെയാണെങ്കിൽ സംഭവം അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ആണെങ്കിൽ പെൻഡിങ് ആണ്. എല്ലാം ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് സംഭവം ഉണ്ട്, പക്ഷേ അതിന് ശേഷമാണെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് അറ്റ് പ്രസൻറ്റ് വന്ന് നിൽക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. കണ്ട, ഇതുവരെ ഉള്ളൂ. ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ സ്ലാബൊക്കെ ആണെങ്കിൽ സൈഡിലൊക്കെ ആണെങ്കിൽ കോൺക്രീറ്റ് സ്ലാബും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഈ സൈഡൊക്കെ ആണെങ്കിൽ കണ്ട ഫുള്ളും കാട് പിടിച്ച് കിടക്കുകയാണ്. വർക്കുകളൊക്കെ ആണെങ്കിൽ ഇനിയും ഇഷ്ടം പോലെ പെൻഡിങ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൻ്റെ അറ്റ് പ്രസൻറ്റുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണില്ല, ഫണ്ടില്ല, അതോടൊപ്പം തന്നെ തൊഴിലാളികളും കുറവാണ്. നമ്മുടെ ഇനിയിപ്പോൾ കോവിഡ് ഇനിയിപ്പോൾ അടുത്ത തരംഗം കൂടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഡിലേ ആകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൻ്റെ ഈ ഒരു ഡ്രൈവ് വ്യൂ, അതോടൊപ്പം തന്നെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൻ്റെ എൻഡ് പോയിൻറ്റുമാണ് ഫ്രണ്ട്സ് ഞാൻ ഈ വീഡിയോ കൂടെ കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള പുതിയ പുതിയ ട്രിവാൻഡ്രം ഡെവലപ്മെൻറ്റിലെ വീഡിയോസുകളും അതോടൊപ്പം തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഒരു ഡിസ്ട്രിക്റ്റിൽ പോയിട്ട് എത്ര സ്ഥലങ്ങൾ മാക്സിമം കാണാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ കൂടിയാണ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ സീരീസിൻ്റെ ലിങ്കും കൂടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് ലിങ്കായിട്ട് ഞാൻ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ കൂടെ കാണുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവരിക്കും. സൈനിങ് ഓഫ് ബൈ യുവർ മിക്ദാദ് മിക്കു റോക്ക്. ബൈ ബൈ.